നമസ്കാരം എല്ലാവർക്കും. രശ്മി ഫാം ടിപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എല്ലാ കർഷകരും നേരിടുന്ന അവരുടെ തോട്ടത്തിലെ അല്ലെങ്കിൽ അവരുടെ ടെറസ് കൃഷിയിലെ അടുക്കള തോട്ടത്തിലെ ഒക്കെ തന്നെ എല്ലാവരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ടും എല്ലാ സുഹൃത്തുക്കളും കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ പകുതിക്ക് വെച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് എന്താണ് ചെയ്യുന്നത് പറയുന്നത് എന്നുള്ളതൊന്നും നിങ്ങൾക്ക് വ്യക്തമാവാതെ പോവും. അതുമാത്രമല്ല, എല്ലാ കൂട്ടുകാരും ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കറിയാട്ടോ ആരൊക്കെയാണ് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നതെന്നൊക്കെ നമുക്കറിയാനായിട്ട് സാധിക്കും. സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും തന്നെ പറയുക, ഉറുമ്പ് കർഷകരുടെ മിത്രമാണെന്നാണ് പറയുക. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മുടെ ശത്രുക്കളും ആവാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളുടെ ഈ പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വിളകളുടെ മുകളിലൊക്കെ ഉറുമ്പ് വന്നിരുന്ന് കഴിഞ്ഞ് അതൊക്കെ ഭക്ഷിക്കുമ്പോൾ, അതായത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അതൊക്കെ നോക്കി നിന്നിട്ട് അവസാനം അവർ അതൊക്കെ തിന്ന് പോകുമ്പോൾ നമുക്ക് വലിയൊരു സങ്കടം ഉണ്ടാവും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഉറുമ്പ് വില്ലനും ആകാറുണ്ട്. അതുമാത്രമല്ല, പലരും ഇത് നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ രാസ കീടനാശിനികൾ ഉപയോഗിച്ചിട്ടാണ് അവർ അകറ്റുന്നത് പലരും. അപ്പോൾ അത് നമ്മുടെ ജൈവ കൃഷിക്ക്, അതായത് ജൈവ രീതിയിൽ കൃഷി ചെയ്തു വരുന്നവർക്ക് അത് അവലംബിക്കാൻ പറ്റുന്നതല്ല. ഴിയുന്നതും നമ്മൾ ജൈവ കൃഷി പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ ആ രീതിയിലുള്ള കീടനാശിനികളും ഒക്കെ ചെയ്യുന്നവരാണ്. അവിടെ നമുക്ക് രാസ കീടനാശിനികൾ നമുക്ക് ചെയ്യാനായിട്ട് നമ്മൾക്കത് മനസ്സ് വരാറില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാറില്ല. എന്നാൽ വളരെ എളുപ്പത്തിലേ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് ഈ ഉറുമ്പ് ശല്യത്തെ നമുക്ക് നീക്കിക്കൊണ്ടുവരാനാകും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ട്രിപ്പ്, അതായത് നമ്മൾ ഒരു പ്രാവശ്യം നമ്മളത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കൈയും കെട്ടിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ശല്യം നമുക്ക് വീണ്ടും വരും കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ തുടർച്ചയായി, അതായത് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ ഈ പ്രയോഗം ചെയ്യണം. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ ഉറുമ്പിനെയൊക്കെ നമുക്ക് അവിടുത്തെ നീക്കം ചെയ്യാനാവുള്ളൂ. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും തന്നെ നിങ്ങളത് പ്രായോഗികമാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എത്രമാത്രം നിങ്ങളത് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നിങ്ങളുടെ റിസൾട്ട് ഇരിക്കുന്നത്. കാരണം നമുക്ക് ഒരു ചിലവുമില്ലാതെ നമുക്ക് വീട്ടിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് മാർഗ്ഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. കാരണം ഇപ്പോൾ ഞാനിവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഉറുമ്പ് ശല്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഈ വീഡിയോ എത്തിക്കാൻ തന്നെ കാരണം. കാരണം ഈ സമയം എന്ന് പറയുന്നത് നമുക്ക് ചീര നന്നായിട്ടുണ്ടാവുന്ന ഒരു സമയമാണ്. എല്ലാ കർഷകരും ചീര കൃഷിയിലേക്കും ഒക്കെ ഇറങ്ങുന്ന ഒരു സമയമാണ്. പലരുടെയും ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ ചീര വിത്ത്, ഈ പറയുന്ന ഒരേ വർഗ്ഗ വിളകളാണ് നമ്മുടെ വഴുതന, തക്കാളി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ സമയം ഈ കൃഷികളെല്ലാം തന്നെ ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വിത്തുകളെല്ലാം തന്നെ ഉറുമ്പുകൾ കൊണ്ടുപോവാണ്. വിത്തുകൾ പാകി നമ്മളിങ്ങോട്ട് പോരും, നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും മുളച്ചിട്ടുണ്ടാവില്ല. പലരും പറഞ്ഞു കേട്ടുള്ളതും ഒക്കെയുള്ള ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിറകിൽ നമ്മുടെ ഉറുമ്പാണ് കേട്ടോ. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് ഈ ചീര, മുളകിൻ്റെ, അതുപോലെ വഴുതനയുടെയൊക്കെ വിത്ത് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അവർ ഓരോന്നോരോന്ന് വെച്ചിട്ട് ഡെയിലി പറക്കിക്കൊണ്ടുപോവാണ് ചെയ്യുന്നത്. വളരെ സ്പീഡിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ചീര വിത്ത് കൊണ്ടുപോവാതിരിക്കാനും അതുപോലെ തന്നെ ഈ തൈകൾ മുളപ്പിക്കാനും ഒക്കെ ഒരു സൂത്രമുണ്ട്. കണ്ടോ, ഇവിടെ ഗ്രോ ബാഗിൽ ചീര നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഈ ഉറുമ്പ് കൂട് കൂട്ടിയിട്ട്. കണ്ടോ, വളരെയധികം മണ്ണൊക്കെ അങ്ങനെ പുറത്ത് ചാടിച്ച് അങ്ങനെ ഉള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. അതും സാധാരണ നമ്മളെ കുനിയനോ അതല്ലെങ്കിൽ പുളിയുറുമ്പോ അല്ല, നല്ല രീതിയിൽ കടിക്കുന്ന ഉറുമ്പാണ്. അവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ വിത്തുകളെല്ലാം തന്നെ ഇപ്പോൾ ഉണങ്ങുന്നൊരു സമയമാണ്. ഒരുപാട് പ്രാവശ്യം ഞാൻ ചീരയ്ക്ക് കറിക്കായിട്ട് മുറിച്ചതാണ്. ഉണങ്ങുന്ന സമയത്ത് ഇവർ ഇതെല്ലാം എടുത്തു കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ മാത്രമല്ല, നിങ്ങളെല്ലാവരും തന്നെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഉറുമ്പ് പൊടി ഇടാൻ പറ്റില്ല. കാരണം മണ്ണ് നാശമായിക്കൊണ്ടിരിക്കും. ഈ പറയുന്ന രീതിയിൽ തന്നെ രാസപരമായിട്ടുള്ള ഒന്നും തന്നെ ഇവിടെ ചെയ്യാനും നമുക്ക് സാധിക്കില്ല. ഞാനൊന്നും ചെയ്യാറില്ല. നമ്മളെ വീട്ടിലുണ്ടാവുന്ന ഒരു സംഭവം ചെയ്തപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടായി. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് പറയാനും കാണിക്കാനും ഒക്കെ പോകുന്നത്. വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ മാത്രമേ അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അത് അറിയുകയും ചെയ്യുള്ളൂ. പിന്നെ ഇതിൻ്റെ മുകളിൽ കീടങ്ങൾ, ചീരയിൽ കീടങ്ങൾ വരാനായിട്ട് വളരെ സാധ്യത കുറവാണ്. നമുക്ക് ഒരു ഇലയുടെ ഒരു ഇത് കണ്ടോ, ഒരു ഇത് വരുന്നുണ്ട്. അതൊഴിച്ച് ബാക്കി കീടശല്യങ്ങളൊന്നുമില്ല. പക്ഷേ മറ്റ് വിളകളാവുമ്പോൾ കീടശല്യങ്ങൾ വളരെയധികം ഉണ്ടാവാനായിട്ട് സാധ്യത ഉണ്ട്. മുഞ്ഞ പോലെയുള്ള, പയറിലെ മുഞ്ഞ പോലെയുള്ളതും അതുപോലെ തന്നെ നമ്മുടെ മീലിബഗ്, ഇവരൊക്കെ ഈ പറയുന്ന രീതിയിലെ പല ഇലതേനി പുഴുക്കളും ഒരു മധുരസ്രവം പുറപ്പെടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്
തിന്നാനും അതിനിതാക്കാനും വേണ്ടിയിട്ടാണ് ഇവർ ഈ ഉറുമ്പ് വന്നിട്ട് ഇതൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ മൊത്തം വന്നിരിക്കുന്നത്. അപ്പോൾ വഴുതനയിലും എല്ലാം തന്നെ നമ്മൾ അങ്ങനത്തെ ഒരു ശല്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഇതാക്കാനായിട്ട് അത് ഇല്ലാതാക്കാനായിട്ട് നമുക്ക് കുറച്ച് മാർഗ്ഗങ്ങൾ നമുക്കുണ്ട്. ഈ ചീരവിത്തൊക്കെ ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാനായിട്ട് നമുക്കൊരു സൂത്രവിദ്യയുണ്ട്. അതെന്താണെന്നല്ലേ, അപ്പോൾ നോക്കൂ, ഇവിടെ ഞാൻ ഇവിടെ ഒരു ബേസനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ബേസണിൽ നമുക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. അതൊരു അര അല്ലെങ്കിൽ ഒരു കാൽ ഭാഗത്തോളം നമുക്ക് വെള്ളം എടുക്കാം. അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ ചെടിച്ചട്ടി, കുറച്ച് വായവട്ടമുള്ള ചെടിച്ചട്ടിയാണ് അത് കണ്ടോ. അപ്പോൾ അത് ഇവിടെ വെച്ചിരിക്കുന്നത്. നമുക്ക് എന്ത് അങ്ങനെ ഇതിൽ കൊള്ളാവുന്ന എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇതിലാണ് നമ്മൾ വിത്തുകൾ പാകുന്നത്. അപ്പോൾ നമുക്ക് ഉറുമ്പ് കൊണ്ടുപോകാത്ത ഒരു ബുദ്ധിമുട്ട് കണ്ടോ. ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ അപ്പ സോഡ അല്ലെങ്കിൽ സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് പഞ്ചസാര പൊടിച്ചതും, ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഒരു ചിരട്ടയിൽ നമ്മൾ ഉറുമ്പ് വരുന്നത് ഏത് ഭാഗത്താണോ വെച്ചാൽ അവിടെ കൊണ്ടുവച്ചേക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ അപ്പ സോഡയിൽ ഒരുതരം കെമിക്കൽ റിയാക്ഷൻ ഉണ്ട്. അപ്പോൾ ഇവർ ഓരോ തരികൾ ഇങ്ങനെ ഇട്ട് കൊണ്ടുപോകുമ്പോൾ അവരുടെ ഉറുമ്പിൻ്റെ കോളനികളാണ് മൊത്തത്തിൽ നശിച്ചു പോകുന്നത്. അപ്പോൾ ഇത് കഴിച്ച ഉറുമ്പുകളെല്ലാം തന്നെ ചത്തുപോവുകയാണ് ചെയ്യുന്നത്. രണ്ടാമതായിട്ടുള്ള എഫക്റ്റീവ് മാർഗം എന്ന് പറയുന്നത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ വഴുതനയുടെ മുകളിലും മുളകിൻ്റെ മുകളിലൊക്കെ ഉറുമ്പ് ശല്യം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു രണ്ട് മൂന്ന് തുള്ളി നമ്മൾ ഒരു ലിക്വിഡ്, നമ്മുടെ പാത്രം കഴുകുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഡിറ്റർജൻ്റ് ആണല്ലോ, അപ്പോൾ അത് നമുക്കൊരു രണ്ട് മൂന്ന് തുള്ളി എടുക്കാം. അതുപോലെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലോട്ടാണ് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. സോപ്പ് പതയിലേക്ക് വേണം നമ്മളെപ്പോഴും ഈ വേപ്പെണ്ണ ഒഴിക്കാനായിട്ട്. അതായത് നമ്മൾ വെള്ളത്തിലോട്ട് ഒഴിക്കുമ്പോൾ ഇതൊരു പാട പോലെ നിൽക്കുകയുള്ളൂ. അതിനായാണ് നമ്മൾ സോപ്പ് ലൈന് കലക്കിയിട്ട് വേണം നമ്മൾ ഈ വേപ്പെണ്ണ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ടും. നമുക്ക് നല്ല രീതിയിൽ ഇലകളുടെ അടിയിലും മുകളിലും എവിടെയൊക്കെയാണ് ഉറുമ്പ് ശല്യം ഉള്ളതൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്ത ഒരു മൂന്നാമത്തെ ഒരു മാർഗം എന്ന് പറയുന്നത്, അടുത്ത ഒരു ഉറുമ്പ ശല്യം ഞാൻ കാണാറുള്ളത് നമ്മൾ എല്ല് പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കടല പിണ്ണാക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഉറുമ്പ് എടുത്ത് കൊണ്ടുപോകുന്ന ഒരു ഇത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതുപോലെ തന്നെ മണ്ണിലെ നമുക്ക് ഒരു പിടി വേപ്പും പിണ്ണാക്ക് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അടുപ്പിലെ ചാരുണ്ടല്ലോ, അത് രണ്ടും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആ തടത്തിലൊക്കെ ഒന്ന് വെതറിക്കൊടുക്കാം. ആ രീതിയിൽ ഇട്ട് കൊടുത്താലും നല്ല ഇഫക്റ്റീവാണ് കേട്ടോ ഉറുമ്പ് വരാതിരിക്കാനായിട്ട്. അടുത്ത ഒരു നമുക്കൊരു എളുപ്പമാർഗ്ഗം ഉള്ളത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന വിനാഗിരി ഉണ്ടല്ലോ, നമ്മൾ സുർക്ക എന്നൊക്കെ പറയും, അതൊരു 40 മില്ലി നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ നമുക്കൊരു ലിക്വിഡ് സോപ്പ്, അത് നിങ്ങൾക്ക് ഹാൻഡ് വാഷ് എടുക്കാം. നമ്മുടെ ഇപ്പം എല്ലാവർക്കും നമ്മുടെ വീട്ടിലുണ്ടാവും ഹാൻഡ് വാഷ് ഉണ്ടാവും, അത് നമുക്കൊരു രണ്ട് മൂന്ന് തുള്ളി എടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് കലക്കുക. നല്ല രീതിയിൽ ഇലകളുടെ തണ്ടിലും മുകളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പൂക്കളിലൊക്കെ ഇതുപോലെ തന്നെ ഉറുമ്പ് ശല്യം കാണാറുണ്ട്. അതിപ്പോൾ അതിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഇത്. ഇവിടെ എൻ്റെ ചീര വെച്ചിരിക്കുന്ന ഗ്രോ ബാഗിൻ്റെ അടിയിൽ മുഴുവൻ വലിയ രീതിയിൽ തന്നെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ മണ്ണൊക്കെ കൂട്ടി വെച്ചിട്ട് ഒരു പൊത്ത് പോലെയൊക്കെ ഉണ്ടാക്കി വെക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നമ്മളെ വളപ്പിലായാലൊക്കെ നമ്മൾ ഈ വലിയ മരത്തിൻ്റെ ചുവട്ടിലെല്ലാം തന്നെ ചിലപ്പോൾ അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ഒരു പിടി കല്ലുപ്പ് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അടുപ്പിലെ ചാലം ഒരു പിടി, അതുപോലെ തന്നെ ഒരു പിടി കുമ്മായം, ഇത് മൂന്നും കൂടിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിടുക. നമ്മൾ എവിടെ നിന്നാണോ ഈ ഉറുമ്പ് വരുന്നത് ആ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് എങ്ങ എല്ലാ സൈഡിലേക്കും എല്ലാ 4 സൈഡും നമുക്കിത് വെതറിക്കൊടുക്കുക. നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ട് ഉറുമ്പുകളെല്ലാം തന്നെ മുകളിലോട്ട് വന്നിട്ട് അവർക്ക് അവിടെ ഇരിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി കാണുന്നുണ്ട് നിങ്ങൾ അല്ലേ. പിന്നെ ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന ഒരു സമയം എന്ന് പറയുന്നത് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ആവണം ഇത് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു റിസൾട്ട് കിട്ടുള്ളൂ. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും ഉറുമ്പുകളെല്ലാം തന്നെ ആ അവരുടെ കോളനിയിൽ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാം, അതുപോലെ രാവിലെയും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഇടവേളകളിൽ ഇവരെ ഭക്ഷണം തേടിയിട്ട് പുറത്ത് പോകും, അങ്ങനെയുള്ള ഒരു സമയമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ നേരത്ത് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ജൈവ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഉറുമ്പിനെ കൊല്ലാൻ പറ്റുന്ന അല്ലെങ്കിൽ അത് നശിപ്പിക്കാൻ പറ്റുന്ന നിയന്ത്രണ മാർഗ്ഗങ്ങളെല്ലാം തന്നെ ഞാൻ പറഞ്ഞു. എല്ലാവർക്കും ഇത് വളരെയധികം ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് തന്നെയായിരിക്കും. കഴിയുന്നതും രാസ കീടനാശിനികളൊന്നും തന്നെ പ്രയോഗിക്കാതിരിക്കുക. ഉറുമ്പുപൊടി പോലെയുള്ള രാസ അതിൽ കുറേ ഒരുപാട് കെമിക്കൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമുക്ക് അത് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നമ്മളുടെ പച്ചക്കറി വിളകളുടെ മുകളിലോ ഒന്നും തന്നെ, ചീര പോലുള്ള വിളകളുടെ മുകളിലോ ഒന്നും നമുക്ക് ഒരിക്കലും പരീക്ഷിക്കാൻ പറ്റാത്ത ഒരു സാധനം കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അതൊന്നും കഴിയുന്നതും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത
ഒരു ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.